ഹായ്, ഗുഡ് മോർണിംഗ്. നമ്മളിന്ന് നോക്കാനായിട്ട് പോകുന്നത് CBSE സിലബസ് 6th സ്റ്റാൻഡേർഡ് സപ്ലിമെൻ്ററി പുസ്തകത്തിലെ ഫസ്റ്റ് ചാപ്റ്ററാണ്, എ ടെയിൽ ഓഫ് ടു ബേർഡ്സ്. എന്താണ് ടെയിൽ എന്ന് പറഞ്ഞാൽ? ടെയിൽ മീൻസ് സ്റ്റോറി, എ സ്റ്റോറി ഓഫ് ടു ബേർഡ്സ്. അല്ലെ, രണ്ട് പക്ഷികളുടെ കഥയാണ് ഈ ചാപ്റ്ററിൽ പറയുന്നത്. നല്ല രസമുള്ളൊരു കഥയാണ്. അപ്പോൾ നമുക്ക് നേരെ ചാപ്റ്ററിലോട്ട് പോകാം. There once lived a bird and her two newborn babies in a forest. ഒരു കാട്ടിൽ ഒരമ്മ പക്ഷിയും തൻ്റെ രണ്ട് കുഞ്ഞുങ്ങളും താമസിച്ചിരുന്നു. ചെറിയ രണ്ട് കുഞ്ഞുങ്ങളാണ് ഉണ്ടായിരുന്നത്. They had a nest in a tall shady tree. അവരെവിടെയാണ് താമസിച്ചിരുന്നത്? ആ കാട്ടിൽ വലിയ പൊക്കമുള്ളൊരു മരം ഉണ്ടായിരുന്നു. നല്ല ഷൈഡി ആയിട്ടുള്ള, ഷൈഡി മീൻസ് ഒരുപാട് ബ്രാഞ്ചസൊക്കെ ഉള്ള, ഒരുപാട് ശിഖരങ്ങളൊക്കെ ഉള്ള മരമായിരുന്നു. ആ മരത്തിലാണ് അവർ താമസിച്ചിരുന്നത്. ആൻഡ് the mother bird took care of her little ones day and night. അല്ലേ, പകലോ രാത്രിയൊന്നും ഇല്ലാതെ തൻ്റെ കുഞ്ഞുങ്ങളെ ആ അമ്മ പക്ഷി, അമ്മമാരും അങ്ങനെ തന്നെയാണ് അല്ലേ, അതുപോലെ ഈ അമ്മ പക്ഷിയും തൻ്റെ കുഞ്ഞുങ്ങളെ നല്ല മനോഹരമായിട്ട് തന്നെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്, നന്നായിട്ട് കെയർ ചെയ്യുന്നുണ്ട്. വൺ ഡേ, ഒരു ദിവസം, there was a big storm. ആ കാട്ടിൽ ഒരു വലിയ ശക്തമായ സ്റ്റോം, കൊടുങ്കാറ്റുണ്ടാവുകയാണ്. there was a thunder, lightning and rain. അല്ലേ, മഴയുണ്ട്, ഇടി, മിന്നൽ എല്ലാം ഒരുമിച്ചാണ് വന്നത്. and the wind blew down many trees. കാറ്റുകൾ ഒരുപാട് മരത്തിനെ പിഴുതെറിയുന്നുണ്ട് അല്ലേ, മരങ്ങളൊക്കെ ഒടിഞ്ഞ് ചാടുന്നുണ്ട്. the tall tree in which the birds lived also came down. നമ്മൾ അമ്മ പക്ഷിയും കുഞ്ഞുങ്ങളും താമസിക്കുന്ന ആ ടോളായിട്ടുള്ള വലിയ മരം ഉണ്ടല്ലോ, ആ മരവും എന്ത് ചെയ്ത് താഴോട്ട് വീണു. എ ബിഗ് ഹെവി ബ്രാഞ്ച് ഹിറ്റ് ദ നെസ്റ്റ് ആൻഡ് കിൽഡ് ദ ബേർഡ്. അങ്ങനെ വീണ ആ മരത്തിലിട്ട് ഒരു വലിയ കൊമ്പ്, ഒരു വലിയ ശിഖരം വന്ന് വീഴുകയും അതിൽപ്പെട്ട് ആ അമ്മക്കിളി മരണപ്പെട്ടു പോവുകയും കൊല്ലപ്പെടുകയും ചെയ്തു. ഫോർച്ചുനേറ്റ്ലി for the baby birds, the strong wind blew them away to the other side of the forest. Fortunately for the baby birds, the strong wind blew them away to the other side of the forest. ഭാഗ്യവശാൽ നമ്മുടെ രണ്ട് കുഞ്ഞുങ്ങൾ എന്ത് ചെയ്തില്ല, അവർക്ക് പ്രത്യേകിച്ചൊന്നും പറ്റില്ല. അവരെ കാറ്റ് ആ രണ്ട് ദിശയിലിട്ട്, ഫോറസ്റ്റിൻ്റെ മറ്റു രണ്ട് ദിശയിലിട്ട് കൊണ്ടുപോയിട്ടു. അവർ തെറിച്ചുപോയി. One of them came down near a cave where a gang of robbers lived. ഒരു കുഞ്ഞു പക്ഷി ചെന്ന് വീണത് എവിടെയാണ്? ഒരു കേവിൽ, ഒരു ഗുഹയുടെ അടുത്താണ്. അവിടെ ആരൊക്കെയാണ്? റോബേഴ്സ് അല്ലേ, കള്ളക്കാരും കൊള്ളക്കാരും കള്ളന്മാരൊക്കെ താമസിക്കുന്ന റോബേഴ്സിൻ്റെ ഒരു കേവിൻ്റെ, ഒരു ഗുഹയുടെ അടുത്താണ് ഒരു കുഞ്ഞു പക്ഷി പോയി വീണത്. The other landed outside a Rishi's ashram a little distance away. കുറച്ച് അപ്പുറത്തുള്ള മറ്റു പക്ഷി പോയത് അപ്പുറത്തുള്ള നമ്മുടെ ഋഷി ആശ്രമത്തിലാണ് അല്ലെ. ഋഷി എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ സ്വാമിമാരൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അവരുടെ ഒരു ആശ്രമത്തിൻ്റെ അടുത്താണ് രണ്ടാമത്തെ പക്ഷി ചെന്നുപോയി പെട്ടത്. ഡേയ്സ് പാസ്ഡ് ആൻഡ് ദ ബേബി ബേർഡ്സ് ബിക്കെയിം ബിഗ് ബേർഡ്സ്. അങ്ങനെ ഒരുപാട് ദിവസങ്ങൾ കഴിഞ്ഞു പോയി. നമ്മുടെ കുഞ്ഞു പക്ഷികളൊക്കെ എന്തായത് ബിഗ് ബേർഡ്സായി മാറി, വലിയ വലിയ പക്ഷികളായിട്ട് മാറി. വൺ ഡേ ദ കിങ് ഓഫ് ദ കൺട്രി കെയിം ടു ദ ഫോറസ്റ്റ് ഹണ്ട്. നമ്മുടെ ഒരു ദിവസം ആ രാജ്യത്തെ രാജാവ് കാട്ടിലോട്ട് വരികയാണ്. വൺ ഡേ ദ കിങ് ഓഫ് ദ കൺട്രി കെയിം ടു ദ ഫോറസ്റ്റ് ടു ഹണ്ട്. ഒരിക്കൽ ആ നാട്ടിലെ രാജാവ് വേട്ടയ്ക്ക് വേണ്ടിയിട്ട് ആ കാട്ടിലോട്ട് വന്നു. ഹീ സോ എ ഡിയർ ആൻഡ് റോഡ് ആഫ്റ്റർ ഇറ്റ്. അങ്ങനെ ആളൊരു മാൻകുട്ടിയെ കാണുകയും അതിൻ്റെ പുറകെ അതിനെ പിടിക്കാനായിട്ട് പോവുകയും ചെയ്തു. ഇറ്റ് റാൻ ഡീപ്പ് ഇൻ ടു ദ ഫോറസ്റ്റ്. അല്ല, മാൻകുട്ടി നിന്ന് കൊടുക്കുമോ, തൻ്റെ ജീവനും കൊണ്ട് ഓടും, അങ്ങനെയാണ്. അപ്പം മാൻകുട്ടി എന്ത് ചെയ്ത് കാടിൻ്റെ ഉള്ളിലോട്ട് ഓടി, ഫോളോവഡ് ബൈ ദ കിങ്. രാജാവും വിട്ടില്ല, രാജാവും അതിനെ ഫോളോ ചെയ്തു, അതിൻ്റെ പുറകെ ഓടി. സൂൺ ദ കിങ് ലോസ്റ്റ് ഹിസ് വേ ആൻഡ് ഡിഡ്ന്റ് നോ വേർ ഹി വാസ്. അങ്ങനെ കുറേ ദൂരം ചെന്ന് കഴിഞ്ഞപ്പോൾ രാജാവിന് തൻ്റെ വഴി നഷ്ടപ്പെട്ടു. എങ്ങോട്ടാണ് പോവേണ്ടത്, ഇനി ഞാൻ എവിടെയാണ് നിൽക്കുന്നത്, എങ്ങോട്ടാണ് പോവേണ്ടത് ഒന്നും ആൾക്ക് എന്ത് ചെയ്തില്ല, രാജാവിന് അറിയാനായിട്ട് പറ്റിയില്ല. He rode on for a long time till he came to the other side of the forest. അല്ലേ, ഫോറസ്റ്റിൻ്റെ പല ഭാഗത്തോട്ടും നടന്നു നോക്കി, പക്ഷേ ആൾക്ക് എന്ത് ചെയ്തില്ല, പുറത്ത് കടക്കാനായിട്ട് പറ്റിയില്ല. വെരി ടയേർഡ് ബൈ നൗ. അപ്പോഴേക്കും അദ്ദേഹം വളരെ ക്ഷീണിച്ചിട്ടുണ്ടായിരുന്നു. ഹി ഗോട്ട് ഓഫ് ഹിസ് ഹോഴ്സ് ആൻഡ് സാറ്റ് ഡൗൺ അണ്ടർ എ ട്രീ ദാറ്റ് സ്റ്റുഡ് നിയർ എ കേവ്. അങ്ങനെ ആൾ നടന്നിട്ട് ക്ഷീണം മാറ്റാൻ വേണ്ടിയിട്ട് ഒരു കേവ് കാണുകയാണ്.
ആ കേവിൻ്റെ അടുത്ത് ഒരു മരമുണ്ട്. ആ മരത്തിൻ്റെ താഴെ വിശ്രമിക്കാനായിട്ടിരുന്നു. തൻ്റെ കുതിരയെ അതിൻ്റെ അടുത്ത് കെട്ടുകയും ചെയ്തു. അങ്ങനെ വിശ്രമിച്ചു കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിലാണ് സഡൻലി ഹേർഡ് എ വോയിസ് ക്രൈ ഔട്ട്. അല്ലേ, ഒരു സൗണ്ട് കേൾക്കുന്നത്. അല്ലേ, വളരെ ഒരു പരിക്കനായിട്ടുള്ള സ്ട്രോങ് ആയിട്ടുള്ള ഒരു സൗണ്ടാണ് ആൾ കേൾക്കുന്നത്. എന്തായിരുന്നു സൗണ്ട്? ക്യുക്ക്, ഹറി അപ്പ്, there is someone under the tree, came and take his jewels and his horse. Hurry or else he will sleep away. ഇതാണ് സൗണ്ട്. എന്താ പറയുന്നത്? ഹറി, ക്യുക്ക്, ഹറി അപ്പ്, there is someone under the tree. അല്ലേ, വേഗം വരൂ, മരത്തിന് താഴെ ഒരാൾ ഇരിക്കുന്നുണ്ട്. കം ആൻഡ് ടേക്ക് ഹിസ് ജ്വൽസ് ആൻഡ് ഹിസ് ഹോഴ്സ്. അല്ലേ, വരൂ, എന്നിട്ട് അദ്ദേഹത്തിൻ്റെ ജ്വൽസ്, അദ്ദേഹം അല്ലെ രാജാക്കന്മാർക്ക് ഒരുപാട് ആഭരണങ്ങൾ ധരിച്ചിട്ടുണ്ടാവും. അപ്പോൾ അവരുടെ ആഭരണങ്ങളൊക്കെ എടുക്കൂ, അദ്ദേഹത്തിൻ്റെ കുതിരയും എവിടെയുണ്ട്, കുതിരയും എടുക്കൂ. ഹറി ഓർ എൽസ് ഹി വിൽ സ്ലിപ്പ് അവേ. വേഗം വരൂ, അല്ലെങ്കിൽ അദ്ദേഹം അവിടുന്ന് രക്ഷപ്പെടാൻ സാധ്യതയുണ്ട്. ഇങ്ങനെ ഒരു സൗണ്ട് ആൾ കേൾക്കുകയാണ്. ദ കിങ് വാസ് അമേസ്ഡ്. അല്ലെ, കിങ് എന്ത് ചെയ്ത്? സർപ്രൈസ്ഡ് ആയിപ്പോയി. ആരാണ് ഈ പറയുന്നത്? ഹി ലുക്ക്ഡ് അപ്പ് ആൻഡ് സോ എ ബിഗ് ബ്രൗൺ ബേർഡ് ഓൺ ദ ട്രീ അണ്ടർ വിച്ച് ഹി വാസ് സിറ്റിംഗ്. അങ്ങനെ ആൾ പലയിടത്തേക്കും നോക്കി. അങ്ങനെ താനിരിക്കുന്ന മരത്തിൻ്റെ മുകളിലോട്ട് നോക്കിയപ്പോൾ ഒരു പക്ഷിയെ കാണില്ലേ, ഒരു ബ്രൗൺ നിറത്തിലുള്ള ഒരു പക്ഷിയെ കാണാണ് ആ മരത്തിൻ്റെ മുകളിൽ. ഹി ഓൾസോ ഹേർഡ് ഫൈൻ നോയ്സസ് ഇഷ്യൂയിങ് ഫ്രം ദ കേവ്. കേവിൻ്റെ ഉള്ളിൽ നിന്ന്, ആ ഗുഹയുടെ ഉള്ളിൽ നിന്ന് വളരെ നേർത്ത ചില സൗണ്ടുകൾ കേട്ടു. He quickly got on his horse and rode away as fast as he could. അങ്ങനെ പെട്ടെന്ന് എന്ത് ചെയ്ത് അദ്ദേഹത്തിൻ്റെ കുതിരയെ എടുത്ത് അവിടുന്ന് സ്ഥലം വിടുകയാണ്. അദ്ദേഹത്തിന് കഴിയാവുന്ന സ്പീഡിൽ അദ്ദേഹം മറ്റൊരിടത്തേക്ക് പോയി. Soon he came to a clearing which looked like an ashram. അങ്ങനെ അധികം വൈകാതെ ആൾ ഒരു ആശ്രമം പോലെ ഒരു സാധനം ഇത് കാണുകയും അങ്ങോട്ട് പോവുകയും ചെയ്തു. ഇറ്റ് വാസ് ദ ഋഷീസ് ആശ്രമം. അതൊരു ഋഷിയുടെ ആശ്രമമായിരുന്നു. The king tied his horse to a tree and sat down in its shade. അങ്ങനെ കിങ് നന്നായിട്ട് ക്ഷീണിച്ചിട്ടുണ്ട്. കുതിരയെ ഒരു മരത്തിന് താഴെ കെട്ടുകയും അതിൻ്റെ നിഴലിൽ അദ്ദേഹം വിശ്രമിക്കാനായിട്ട് ഇരിക്കുകയും ചെയ്തു. സഡൻലി he heard a gentle voice announces. പെട്ടെന്ന് ആളിങ്ങനെ വിശ്രമിച്ചിരിക്കുന്നതിൻ്റെ ഇടയിലാണ് ഒരു സൗണ്ട്, ഒരു ജെൻറ്റിൽ വോയിസ്, വളരെ സ്വീറ്റ് ആയിട്ടുള്ള ഒരു വോയിസ് ആൾ കേൾക്കുന്നത്. എന്തായിരുന്നു വോയിസ്? വെൽക്കം ടു ആശ്രം സർ, please go inside and rest. The rishi will back soon. There's some good water in the pot. Please make yourself comfortable. ഇതായിരുന്നു ആ പക്ഷി പറയുന്നത്. ഇതായിരുന്നു സൗണ്ട്. വെൽക്കം ടു ആശ്രം സർ, ആശ്രമത്തിലേക്ക് സ്വാഗതം സർ. പ്ലീസ് ഗോ ഇൻസൈഡ് ആൻഡ് റെസ്റ്റ്. നിങ്ങൾ ഉള്ളിലോട്ട് കയറിയിരിക്കൂ, എന്നിട്ട് വിശ്രമിക്കൂ. ദ ഋഷി വിൽ ബി ബാക്ക് സൂൺ. ഋഷി എന്ത് ചെയ്യും? രാജാവ് ഋഷി വൈകാതെ പെട്ടെന്ന് തന്നെ തിരികെ വരും. ദർ ഈസ് സം കോൾഡ് വാട്ടർ ഇൻ ദ പോട്ട്. അല്ല, പോട്ടിൽ എന്ത് ചെയ്തിട്ടുണ്ട്? കുറച്ച് തണുത്ത വെള്ളമുണ്ട്. അത് നിങ്ങൾ എന്ത് ചെയ്യണം? കുടിക്കണം, എന്നിട്ട് വിശ്രമിക്കണം. പ്ലീസ് മേക്ക് യുവർ സെൽഫ് കംഫർട്ടബിൾ. അല്ലെ, നിങ്ങൾ എന്ത് ചെയ്ത് കംഫർട്ടബിളായിട്ട് ഇരിക്കൂ എന്ന് വളരെ ജെൻറ്റിലായിട്ടുള്ള, വളരെ സ്വീറ്റായിട്ടുള്ള ഒരു വോയിസ് കേൾക്കണം. ദ കിങ് ലുക്ക്ഡ് അപ്പ് ആൻഡ് സോ എ ബിഗ് ബ്രൗൺ ബേർഡ് ഇൻ ദ ട്രീ. രാജാവ് മുകളിലോട്ട് നോക്കി. അപ്പോൾ ഒരു ബ്രൗൺ നിറത്തിലുള്ള ഒരു പക്ഷിയെ ആ മരത്തിൽ കാണാനായിട്ട് പറ്റി. ഹി വാസ് അമേസ്ഡ്. വീണ്ടും രാജാവ് സർപ്രൈസ്ഡ് ആവുകയാണ്. ദിസ് വൺ ലുക്സ് ലൈക്ക് ദ അതർ ബേർഡ് ഔട്ട്സൈഡ് ദ കേവ്. ഹി സെഡ് ടു ഹിംസെൽഫ് ലൗഡ്ലി. അല്ല, ആൾ സ്വയം പറയാണ്, കുറച്ച് സൗണ്ടിലാണ് പറയുന്നത്. സ്വയം പറയാണ്, ഈ പക്ഷി തന്നെയല്ലേ ഞാൻ എവിടെ കണ്ടത്? ആ കൈവിൻ്റെ അടുത്ത് കണ്ടത് അല്ലേ? ആ ഗുഹയുടെ അടുത്തൊരു പക്ഷിയെ കണ്ടു അല്ലേ? സെയിം അനുഭവമാണ്, സെയിം പക്ഷികളാണ് കണ്ടിട്ടുള്ളത്. ബ്രൗൺ നിറത്തിലുള്ള പക്ഷിയായിരുന്നത്. യു ആർ റൈറ്റ് സർ, ആൻസർഡ് ദ ബേർഡ്. ഇത് കേട്ടപ്പോൾ അവിടെ ഇരുന്ന പക്ഷി റിപ്ലൈ കൊടുക്കുകയാണെന്ത്? അതെ സാർ, നിങ്ങൾ പറയുന്നത് ശരിയാണ്. ഈസ് മൈ ബ്രദർ. അതാരാണ്? എൻ്റെ ബ്രദറാണ്. ബട്ട് ഹി ഹാസ് മെയ്ഡ് ഫ്രണ്ട്സ് വിത്ത് റോബേഴ്സ്. പക്ഷെ അവൻ ആരോട് കൂടിയാണ് കൂട്ടുകൂടിയത്? റോബേഴ്സുമായിട്ടാണ് കൂട്ടുകൂടിയത് അല്ലേ? കള്ളന്മാർ അല്ലെങ്കിൽ കൊള്ളക്കാരായിട്ടാണ് കൂട്ടുകൂടിയത്. ഹി നൗ ടാക്സ് ആസ് ദ ഡു. അപ്പോൾ അവർ എന്താണോ പറയുന്നത് അതുപോലെ അവൻ എന്ത് ചെയ്തു? പറയാനായിട്ട് തുടങ്ങി. ഹി ഡസൻ ടോക്ക് ടു മീ എനിമോർ. ഇതല്ലാതെ എന്ത് ചെയ്യില്ല, അവൻ എന്നോടൊന്നും സംസാരിക്കാറൊന്നുമില്ല. ജസ്റ്റ് ദെൻ ദ ഋഷി എൻ്റേർഡ് ദ ആശ്രമ. കുറച്ച് കഴിഞ്ഞപ്പോഴേക്ക് ആരുമെത്തി ആശ്രമത്തിലോട്ട്? നമ്മുടെ ഋഷി ആശ്രമത്തിലോട്ട് വന്നു. വെൽക്കം സർ, ഹി സെഡ് ടു ദ കിങ്. അങ്ങനെ കിങ്ങിനോട്, രാജാവിനോട് വെൽക്കം ചെയ്തു, സ്വാഗതം ചെയ്തു. പ്ലീസ് കം ഇൻസൈഡ് ആൻഡ് മേക്ക് യുവർ സെൽഫ് അറ്റ് ഹോം. അല്ലേ, നിങ്ങളകത്തോട്ട് വരൂ, എന്നിട്ട് എന്ത് ചെയ്യുക? നിങ്ങൾ കുറച്ച് നേരം വിശ്രമിക്കൂ. നിങ്ങൾ വീട് പോലെ തന്നെ കരുതിയാൽ മതി അല്ലേ?
വിശ്രമിക്കൂ. യു ലുക്ക് ടയർഡ്, നിങ്ങൾ നന്നായിട്ട് ക്ഷീണിച്ചിട്ടുണ്ട്. റെസ്റ്റ് ഫോർ എ വൈൽ, കുറച്ച് നേരം വിശ്രമിക്കൂ. ദെൻ യു ക്യാൻ ഷെയർ മൈ ഫുഡ്, അത് കഴിഞ്ഞതിന് ശേഷം എൻ്റെ അടുത്ത് കുറച്ച് ഫുഡുണ്ട്, എൻ്റെ ഫുഡാണ്, അത് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യാം, നമുക്ക് ഷെയർ ചെയ്തിട്ട് കഴിക്കാം. ദ കിങ് ടോൾഡ് ദ ഋഷി ദ സ്റ്റോറി ഓഫ് ടു ബേർഡ്സ്, അല്ലേ? ഇപ്പം നമ്മൾ 2 പക്ഷിയെ കണ്ടു രാജാവ്. ഈ കഥ രാജാവിനോട് പറയുകയാണ്. ആൻഡ് ഹൗ ഈച്ച് ഹാഡ് ബിഹേവ്ഡ് സോ ഡിഫറെൻ്റ്ലി ദോ ദേ ലുക്ക് സോ അലൈക്ക്. 2 പക്ഷികളും ഒരേ രൂപത്തിലുള്ള പക്ഷികളായിരുന്നു, അല്ലേ? ബ്രൗൺ നിറത്തിലുള്ള 2 പക്ഷികളായിരുന്നു. പക്ഷേ അവരുടെ ബിഹേവിയർ, അവരുടെ പെരുമാറ്റം രണ്ടും 2 രൂപത്തിലായിരുന്നു. ഈ സ്റ്റോറി രാജാവ് ഋഷിയോട് പറയാണ്. ദ ഫോറസ്റ്റ് ഈസ് ഫുൾ ഓഫ് സർപ്രൈസസ് ഹി സെഡ്. അപ്പോൾ ഋഷി പറഞ്ഞു, ഈ കാടെന്നുള്ള ഈ ഫോറസ്റ്റ് എന്താണ്? ഫുൾ സർപ്രൈസസ് ആണ്, ഒരുപാട് കഥകളും കാര്യങ്ങളൊക്കെ പറയാനുണ്ട് എന്ന് നമ്മുടെ ഋഷി പറയുകയാണ്. ദ ഹോളി മാൻ സ്മൈൽഡ്. ദ ഹോളി മാൻ ഇവിടെ ഉദ്ദേശിക്കുന്നത് നമ്മളെ ഋഷി കേട്ടോ. ഋഷി പറയാണ് സ്മൈൽഡ് ആൻഡ് സെഡ്, അദ്ദേഹം ചിരിച്ചു എന്നിട്ട് പറഞ്ഞു, ആഫ്റ്റർ ഓൾ വൺ ഈസ് നൗൺ ബൈ ദ കമ്പനി വൺ കീപ്സ്, അല്ലേ? ഒരാൾ അയാളുടെ കൂട്ട്, അയാളുടെ കമ്പനി നോക്കിയിട്ടാണ് ആൾ അറിയപ്പെടുന്നത്. ദാറ്റ് ബേർഡ് ഹാസ് ഓൾവേസ് ഹേർഡ് ദ ടോക്ക് ഓഫ് റോബേഴ്സ്, അല്ലെ? ആദ്യം കണ്ട ബേർഡ്സ് ഉണ്ട്, അതെന്താണ്? റോബേഴ്സിൻ്റെ വാക്കുകൾ മാത്രമാണ് ആൾക്ക് പക്ഷി കേൾക്കാനായിട്ട് പറ്റില്ല. കുഞ്ഞു പക്ഷിയാകുമ്പോൾ പോയി വീണതാണ്. അപ്പോൾ അവിടെ റോബേഴ്സാണുള്ളത്, അവരുടെ വാക്ക് കേട്ടിട്ടാണ് ഈ ആര് വളർന്നത്? ആ പക്ഷി വളർന്നിട്ടുണ്ടായത്. നമ്മുടെ വീട്ടിൽ ചെറിയ പക്ഷികളൊക്കെ വന്ന് നമ്മൾ വളർത്താനായിട്ട് തുടങ്ങിയാൽ കുറച്ച് കഴിഞ്ഞാൽ നമ്മൾ പറയുന്നത് പോലൊക്കെ പറയും. ഈ തത്തൊക്കെ അങ്ങനെ കണ്ടിട്ടുണ്ടല്ലോ, അല്ലേ? നമ്മൾ പറയുന്നത് പോലെ അവർ പറയുകയും ചെയ്തു. അങ്ങനെ അവർ ഇമിറ്റേറ്റ് ചെയ്തു. ആൻഡ് ടോക്ക് അബൌട്ട് റോബിങ് പീപ്പിൾ. ഈ റോബിങ് പീപ്പിൾ എന്താണോ പറയുന്നത് അതുപോലെ ആൾ പറയുകയും ചെയ്തു. ദിസ് വൺ ഹാസ് റിപ്പീറ്റഡ് വാട്ട് ഹി ഹാസ് ഓൾവേസ് ഹേർഡ്. 2ാമത്തെ പക്ഷി, ആ പക്ഷി എന്താണോ കേട്ടത് അത് റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരുന്നു. ആശ്രമ എന്ന് പറയുന്നത് വളരെ സമാധാന രൂപത്തിലുള്ള, അല്ല, ശാന്തമായിട്ടുള്ള നല്ലത് മാത്രം പറയുന്ന ഒരു ഇടാണ് ആശ്രമ എന്ന് പറയുന്നത്. അപ്പോൾ അവിടെയാണ് 2ാമത്തെ പക്ഷി പോയി പെട്ടത്. അപ്പോൾ ആളെന്ത് ചെയ്യും? അവിടെ കേൾക്കുന്നതാണ് റിപ്പീറ്റ് ചെയ്യുക. അവിടെ എന്താണ് കേൾക്കുന്നത്? ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ ആശ്രമത്തിലോട്ട് സ്വാഗതം ചെയ്യും. ഹി വെൽക്കംസ് പീപ്പിൾ ടു ദ ആശ്രമത്തിലോട്ട് അവൻ സ്വാഗതം ചെയ്യും. നൗ കം ഇൻസൈഡ് ആൻഡ് റെസ്റ്റ്, ഉള്ളിലോട്ട് വന്നിട്ട് അവിടെ റെസ്റ്റ് ചെയ്യാനായിട്ട് പറയും. ഇതാണ് 2ാമത്തെ പക്ഷി ചെയ്യുന്നത്. ഐ വിൽ ടെൽ യു മോർ അബൌട്ട് ദിസ് പ്ലേസ് ആൻഡ് ദിസ് ബേർഡ്സ്. അങ്ങനെ ഋഷി രാജാവിനോട് പറയാണ്, ഞാൻ നിങ്ങളോട് ഇനിയും കുറേ കാര്യങ്ങൾ പറയാനുണ്ട്, ഈ സ്ഥലത്തെക്കുറിച്ചും ഈ പക്ഷികളെക്കുറിച്ചും ഇനിയും ഒരുപാട് കഥകൾ പറയാനുണ്ട് എന്ന് പറഞ്ഞ് രാജാവിനെ ഋഷി കൊണ്ടുപോവുകയാണ്. ഇത്രയാണ് നമ്മുടെ ചാപ്റ്ററിലുള്ളത്. ഓക്കെ, ഇതിൻ്റെ ക്വസ്റ്റ്യൻ ആൻസർ അടുത്തൊരു വീഡിയോയിൽ ചെയ്യുന്നതാണ്. ഓക്കെ, താങ്ക് യു.